നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്നാമത്തെ ചാപ്റ്ററിലെ ടൈപ്സ് ഓഫ് ഓക്സി അസെറ്റിലീൻ ഫ്ലെയിംസ് എന്നുള്ള ഭാഗമാണ് പഠിക്കുന്നത്. അപ്പോൾ അത് പഠിക്കുന്നതിനേക്കാളും മുന്നേ എങ്ങനെയാണ് ഒരു ഗ്യാസ് വെൽഡിങ് ചെയ്യുന്നതെന്നുള്ളതാണ് നോക്കുന്നത്. ഇപ്പോൾ ഇത് രണ്ട് ഷീറ്റുകൾ നമ്മൾ വെൽഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ അത് രണ്ടും നമ്മളവിടെ ചേർത്ത് വെച്ച് ഏത് പോർഷനാണ് വെൽഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് രണ്ടും നമ്മൾ ചേർത്ത് വെച്ചു. അതിനുശേഷം നമ്മൾ ഗ്യാസ് വെൽഡിങ് ടോർച്ചിൽ നമ്മൾ ഫ്ലെയിം കത്തിക്കുകയാണ്. കണ്ടോ, ഇത് ഓക്സിജനും അസെറ്റിലും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷനിൽ വരുന്ന ഒരു ഗ്യാസ് ഫ്ലെയിമാണ്. അപ്പോൾ അത് വെച്ചിട്ട് ആ ഫ്ലെയിം വെച്ചിട്ട് ചൂടാക്കുമ്പോൾ നമ്മുടെ മെറ്റലും അതുപോലെ തന്നെ ഫില്ലർ മെറ്റൽ ചൂടായി ഉരുകി അത് കൂടിച്ചേരാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നത് ഇത് നമ്മുടെ ഫില്ലർ റോഡ് നമ്മളൊരു ഫ്ലക്സിൽ മുക്കിയിട്ട് ഇവിടെ വെൽഡ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ വെൽഡ് ചെയ്യുന്നതിനേക്കാളും മുന്നേ നമ്മൾ ആ ഷീറ്റിനൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാണ്. വെൽഡ് ചെയ്യുന്നതിനേക്കാളും മുന്നേ ഒന്ന് ചൂടാക്കി കൊടുക്കുക. അതാണ് പ്രീ ഹീറ്റിംഗ് എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മുടെ ഫില്ലർ റോഡ് അവിടെ വെച്ചിട്ട് ഹീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഫില്ലർ മെറ്റൽ ഉരുകി അവിടെ വീഴുന്നതായിട്ട് നമുക്ക് കാണാം. ഇത് കണ്ടില്ലേ, ഫില്ലർ മെറ്റൽ ഉരുകി ആ ഒരു ജോയിൻറ്റിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ആറ്റം വരെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വെൽഡിങ് കംപ്ലീറ്റ് ആയി. കേട്ടോ, രണ്ട് സൈഡും അത് കൂടിച്ചേർന്ന് ഒറ്റ പീസായിട്ട് മാറി. ഇപ്പോൾ നമ്മളത് അങ്ങനെ ബെൻഡ് ചെയ്താലൊന്നും അത് പൊട്ടിപ്പോവില്ല അവിടെ നിന്ന്. അപ്പോൾ ഇങ്ങനെയാണ് ഗ്യാസ് വെൽഡിങ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഫ്ലെയിംസ് എന്ന് പറയുന്നത് ആ തീജ്വാലേനെയാണ്, ആ ഗ്യാസ് കത്തിയിട്ടുണ്ടാകുന്ന തീജ്വാലേനെയാണ് നമ്മൾ ഫ്ലെയിംസ് എന്ന് പറയുന്നത്. ഈ ഫ്ലെയിം കത്തുമ്പോൾ ഉണ്ടാകുന്ന ചൂട് കാരണമാണ് അവിടെ വെൽഡിങ് നടക്കുന്നത്. ഇനി ടൈപ്സ് ഓഫ് ഓക്സി അസെറ്റിലീൻ ഫ്ലെയിംസ് എങ്ങനെയാണെന്ന് നോക്കാം. ടൈപ്സ് ഓഫ് ഓക്സി അസെറ്റിലീൻ ഫ്ലെയിംസ്. ദ എസെൻഷ്യൽ റിക്വയർമെൻറ്റ്സ് ഓഫ് ഓക്സി അസെറ്റിലീൻ വെൽഡിങ് ഈസ് വെൽ കൺട്രോൾഡ് ഫ്ലെയിം വിത്ത് സഫിഷ്യൻറ്റ് ഹീറ്റ്. അപ്പോൾ ഡിഫറെൻറ്റ് മെറ്റലുകളെ നമ്മൾ വെൽഡ് ചെയ്യുമ്പോൾ ആ മെറ്റൽ വെൽഡ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ അത് ഉരുകുന്ന ടെമ്പറേച്ചറുകളിലും വ്യത്യാസമുണ്ടായിരിക്കും. അപ്പോൾ ഓരോ മെറ്റലും വെൽഡ് ചെയ്യപ്പെടാൻ ആവശ്യമായിട്ടുള്ള, അതായത് അതിന് സഫിഷ്യൻ്റ് ആയിട്ടുള്ള ഹീറ്റ് കൊടുക്കുക എന്നുള്ളതാണ് ഓക്സി അസെറ്റിലീൻ വെൽഡിങ്ങിൻ്റെ അടിസ്ഥാനം. അപ്പോൾ ഏതൊക്കെ രീതിയിലുള്ള ഫ്ലെയിംസുകളാണ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. അപ്പോൾ ഫ്ലെയിം ടൈപ്സിൽ മെയിൻലി 3 ടൈപ്പിലുള്ള ഫ്ലെയിമുകളാണ് വരുന്നത്. ഒന്നാമത്തെ ന്യൂട്രൽ ഫ്ലെയിം, രണ്ടാമത്തെ ഓക്സിഡൈസിങ് ഫ്ലെയിം, മൂന്നാമത്തെ കാർബറൈസിങ് ഫ്ലെയിം. ഫസ്റ്റ് ഈസ് ന്യൂട്രൽ ഫ്ലെയിം. ന്യൂട്രൽ ഫ്ലെയിം ഈസ് ഫോംഡ് വിത്ത് ഓക്സിജൻ ആൻഡ് അസെറ്റിലീൻ ഇൻ ഈക്വൽ പ്രൊപ്പോർഷൻ. അപ്പോൾ നമ്മൾ ഒരു ഗ്യാസ് ഫ്ലെയിമിൽ 2 തരത്തിലുള്ള ഗ്യാസാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് ഫ്യൂവൽ ഗ്യാസും രണ്ടാമത്തെ സപ്പോർട്ടർ ഗ്യാസും. ഫ്യൂവൽ ഗ്യാസ് എന്ന് പറയുന്നത് കത്തുന്ന വാതകവും സപ്പോർട്ടർ ഗ്യാസ് എന്ന് പറയുന്നത് കത്താൻ സഹായിക്കുന്ന വാതകവും. അപ്പോൾ ഇവിടെ ഫ്യൂവൽ ഗ്യാസ് എന്ന് പറയുന്നത് അസെറ്റിലീനാണ്, കത്താൻ സഹായിക്കുന്ന സപ്പോർട്ടർ ഗ്യാസ് എന്ന് പറയുന്നത് ഓക്സിജനാണ്. അപ്പോൾ രണ്ടും ഒരേ പ്രൊപ്പോർഷൻ ആയിരിക്കും. അതിൽ നമ്മൾ കൊടുക്കുന്ന ഫ്ലെയിമിൽ 50% ഓക്സിജനും 50% അസെറ്റിലും ആണെങ്കിൽ നമ്മളതിനെ ന്യൂട്രൽ ഫ്ലെയിം എന്ന് പറയും. എ കംപ്ലീറ്റ് കമ്പസ്റ്റൻ ടേക്സ് പ്ലേസ് ഇൻ ദിസ് ഫ്ലെയിം. അതായത് ഇത് പൂർണ്ണമായിട്ടും കത്തും. അതായത് 50% ഓക്സിജൻ 50% അസെറ്റിലായതുകൊണ്ട് തന്നെ ഇതിലേക്ക് വരുന്ന നമ്മുടെ അസെറ്റിലീൻ ഫുള്ളായിട്ട് കത്തി തീയായിട്ട് മാറും. A neutral flame is used to weld most of the common metals, that is mild steel, cast iron, stainless steel, copper and aluminium. അപ്പോൾ ഒരുവിധം എല്ലാ മെറ്റലുകളും നമ്മൾ വെൽഡ് ചെയ്യുന്നത് ന്യൂട്രൽ ഫ്ലെയിം വെച്ചിട്ടാണ്. അതായത് മൈൽഡ് സ്റ്റീൽ, കാസ്റ്റ് അയൺ, സ്റ്റെയിൻലെസ് സ്റ്റീൽ, കോപ്പർ, അലുമിനിയം ഇതൊക്കെ വെൽഡ് ചെയ്യുന്നത് നമ്മൾ ന്യൂട്രൽ ഫ്ലെയിം ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ന്യൂട്രൽ ഫ്ലെയിമിൻ്റെ തീജ്വാലയ്ക്ക് 2 ഭാഗങ്ങളാണ് ഉണ്ടാവുക. അതായത് നമ്മുടെ ഗ്യാസ് വെൽഡിങ്ങിൻ്റെ ടിപ്പിൻ്റെ അവിടെ ഒരു ചെറിയ ഇന്നർ ലൂമിനസ് കോൺ എന്ന് പറയും, ഒരു തിളങ്ങുന്ന വെള്ള നിറത്തിലുള്ള ഒരു കോൺ ഷേപ്പിലുള്ള ഭാഗം, അവിടെയായിരിക്കും ചൂട് കൂടുതലുണ്ടാവുക. പിന്നുള്ളത് ഔട്ടർ ബ്ലൂയിഷ് എൻവലപ്പ്, അതായത് ഒരു നീല നിറത്തിലുള്ളൊരു തീജ്വാല ഉണ്ടാവും. അപ്പോൾ ഈ ഇന്നർ ബ്ലൂയിഷ് കോണിന് 3100 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ വരെ ഉണ്ടാവും. ഔട്ടർ ബ്ലൂ ഫ്ലെയിമിന് 1275 ഡിഗ്രി വരെ ഉള്ള ടെമ്പറേച്ചറും ഉണ്ടാവും. അപ്പോൾ ഈ ഇന്നർ വൈറ്റ് കോണാണ് നമ്മൾ വെൽഡിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് ഈസ് ഓക്സിഡൈസിങ് ഫ്ലെയിം. ഓക്സിഡൈസിങ് ഫ്ലെയിം ഈസ് ഫോംഡ് വിത്ത് എക്സസീവ് ഓക്സിജൻ. അപ്പോൾ നമ്മൾ ന്യൂട്രൽ ഫ്ലെയിമിൽ പറഞ്ഞത് അസെറ്റിലീനും ഓക്സിജനും ഒരേ അളവിലായിരിക്കും. ഓക്സിഡൈസിങ് ഫ്ലെയിമിലാണെങ്കിൽ ഓക്സിജൻ്റെ അളവ് കൂടുതലും അസെറ്റിലിൻ്റെ അളവ് കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഫ്ലെയിമിനാണ് നമ്മൾ ഓക്സിഡൈസിങ് ഫ്ലെയിം എന്ന് പറയുന്നത്. ദ ഫ്ലെയിം ഹാസ് ഓക്സിഡൈസിങ് എഫക്റ്റ് ഓൺ മെറ്റൽസ്. അതായത് ഈ ഫ്ലെയിമിൽ ഓക്സിജൻ്റെ അളവ് കൂടുതലായ കാരണം ഇത് ഫ്ലെയിം ആ മെറ്റലിൽ തട്ടുന്ന സമയത്ത് ഈ ഓക്സിജൻ മെറ്റലുമായിട്ട് ചേർന്ന് മെറ്റലിലെ ഓക്സൈഡ്സുകൾ ഡെവലപ്പ് ചെയ്യും. അതൊരു കോട്ടിങ് മാതിരി മെറ്റലിൻ്റെ പുറത്തുണ്ടാകും. ഓക്സിഡൈസിങ് ഫ്ലെയിം ഈസ് യൂസ്ഡ് ഫോർ വെൽഡിങ് ഓഫ് ബ്രാസ് ആൻഡ് ടു കൺട്രോൾ ദ ബേണിംഗ് ഓഫ് സിങ്ക്. അതായത് നമ്മൾ ബ്രാസ് വെൽഡ് ചെയ്യുന്നതിനാണ് നമ്മൾ കൂടുതലായിട്ട്
ഓക്സിഡൈസിങ് ഫ്ലെയിം ഉപയോഗിക്കുന്നത്. അതിൽ തന്നെ ബ്രാസിലുള്ള സിങ്കിൻ്റെ അളവ് കൺട്രോൾ ചെയ്തിട്ട് വെൽഡ് ചെയ്യുന്നതിനാണ് നമ്മൾ മെയിനായിട്ട് ഓക്സിഡൈസിങ് ഫ്ലെയിം ഉപയോഗിക്കുന്നത്. ഇതാണ് അപ്പോൾ ഓക്സിഡൈസിങ് ഫ്ലെയിം വരുന്നത്. അപ്പോൾ ഇതിൽ ഫ്ലെയിമിൻ്റെ ലെങ്ത്ത് വളരെ കുറവായിരിക്കും. പിന്നെ ഇതിന് ഒരു സ്മോൾ ഇന്നർ കോണാണ് ഉണ്ടാവുക വെള്ള കളറിൽ. പിന്നെ അതിനെ ചുറ്റിയിട്ട് ഒരു ബ്ലൂ കളറിലുള്ളൊരു ഔട്ടർ എൻവലപ്പും ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ ഇന്നർ കോണിൽ ടെമ്പറേച്ചർ 3300 ഡിഗ്രി സെൽഷ്യസ് വരെ ടെമ്പറേച്ചർ ഇതിൻ്റെ ഇന്നർ കോണിൽ ഉണ്ടാകും. അടുത്തത് കാർബറൈസിങ് ഫ്ലെയിമാണ്. കാർബറൈസിങ് ഫ്ലെയിം കണ്ടെയ്ൻസ് എക്സസീവ് അസെറ്റിലിൻ. അപ്പോൾ അസെറ്റിലിൻ്റെ അളവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മളതിനെ കാർബറൈസിങ് ഫ്ലെയിം എന്ന് പറയും. ദിസ് ഫ്ലെയിം ഹാസ് കാർബറൈസിങ് എഫക്റ്റ് ഓൺ സ്റ്റീൽ കോസിങ് ഹാർഡ് ആൻഡ് ബ്രിട്ടിൽ വെൽഡ്. അതായത് അസെറ്റിലിൻ കത്തുമ്പോൾ കാർബൺ ഉണ്ടാകുന്ന കാരണം ഈ കാർബൺ നമ്മുടെ മെറ്റലുമായിട്ട് ചേർന്നിട്ട് കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ടാവും. അപ്പോൾ കാർബണിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ മെറ്റലിൻ്റെ ഹാർഡ്നെസ് കൂടുകയാണ് ചെയ്യുക. അതാണ് ഈ കാർബറൈസിങ് എഫക്റ്റ് ഓൺ സ്റ്റീൽ കോസിങ് ഹാർഡ് ആൻഡ് ബ്രിട്ടിൽ വെൽഡ്. അപ്പോൾ ആ വെൽഡ് കൂടുതൽ ഹാർഡും ബ്രിട്ടിലായിട്ട് മാറും. ദിസ് ഫ്ലെയിം ഈസ് യൂസ്ഡ് ഫോർ വെൽഡിങ് ഓഫ് സ്റ്റീൽ പൈപ്പ്സ്. അപ്പോൾ ഇത് മെയിനായിട്ട് സ്റ്റീൽ പൈപ്പുകൾ വെൽഡ് ചെയ്യുന്നതിനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരു കാർബറൈസിങ് ഫ്ലെയിം. കാർബറൈസിങ് ഫ്ലെയിമിന് പ്രധാനമായിട്ടും 3 ഭാഗങ്ങളാണ് ഉണ്ടാവും. ഒരു ഇന്നർ കോൺ ഉണ്ടാവും, ഒരു ഇൻ്റർമീഡിയറ്റ് കോൺ ഉണ്ടാവും, പിന്നെ അതിനെ ചുറ്റിയുടെ ഒരു ഔട്ടർ എൻവലപ്പും കൂടി ഉണ്ടാവും. ഈ ഒരു കാർബറൈസിങ് ഫ്ലെയിമിൻ്റെ ഇന്നർ കോണ് വൈറ്റ് കളറിലാണ് കാണുക. അതിന് 2900 ഡിഗ്രി സെൽഷ്യസ് വരെ ടെമ്പറേച്ചർ ഉണ്ടാവും. പിന്നെ അതിനെ ചുറ്റിയിട്ട് ഇൻ്റർമീഡിയറ്റ് കോൺ ഉണ്ടാവും. അത് റെഡ് കളറിലാണ് കാണുക. അത് അസെറ്റിലിൻ്റെ എക്സസ് അസെറ്റിലിൻ്റെ കോണാണ്. പിന്നെ അതിനെ ചുറ്റി ഒരു ഔട്ടർ എൻവലപ്പ് ഉണ്ടാവും. അത് നീല നിറത്തിൽ അഥവാ ബ്ലൂ കളറിലായിരിക്കും കാണാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സുകൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ തന്നിരിക്കുന്ന നോട്ടുകൾ, സ്ലൈഡിൽ തന്നിരിക്കുന്ന നോട്ടുകൾ നോട്ട് ബുക്കിലേക്ക് പകർത്തി എഴുതി വയ്ക്കാം. ഓക്കെ, താങ്ക് യു.